ഫ്രൈ മസാല ഉണ്ടാക്കാം. 1/2 കിലോ ചിക്കൻ വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടനും കൂടെ അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ കുക്കിംഗ് റെസിപ്പീസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഇന്ന് നമ്മൾക്ക് ഒരു ചിക്കൻ മസാല ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ചേരുവകൾ: 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് 10 സ്പൂൺ മല്ലി, മുഴു മല്ലി വേണം. പിന്നെ ഒരു 3 സ്പൂൺ പെരിഞ്ജീരകം, ഉപ്പ് ആവശ്യത്തിന്, ചിക്കൻ മസാലപ്പൊടി 1 സ്പൂൺ, വത്തൽമുളക് 20 എണ്ണം, കുരുമുളക് 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, ചെറുനാരങ്ങ 1, ഇഞ്ചി 1 പീസ്, വെളുത്തുള്ളി 3 എണ്ണം. ഇത് ചിക്കൻ മസാല 1 സ്പൂൺ മസാല ഇട്ടിട്ട് നമ്മൾക്കത് മാരിനേറ്റ് ചെയ്യാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, നന്നായി കുഴച്ചെടുക്കുക. മസാല നന്നായി പുരട്ടുക. 1 ലെമൺ, പിഴിഞ്ഞ നീര് ചേർക്കുക. വീണ്ടും നന്നായി കുഴച്ചെടുക്കുക. ഇത് ഒരു അരമണിക്കൂർ നമ്മൾ വയ്ക്കുക. ഇനി ഈ മസാലകളെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇത് 10 സ്പൂൺ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. 3 സ്പൂൺ പെരിഞ്ജീരകം, 2 സ്പൂൺ കുരുമുളക്, ഉപ്പ് ഇതിനാവശ്യത്തിനായിട്ടുള്ള ഉപ്പ് അരയ്ക്കുന്നതിന്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. ഇതെല്ലാം നമുക്ക് നന്നായി ചതച്ചെടുക്കാം. ഇനി ചീനിച്ചട്ടി വെച്ച് ചിക്കൻ വറുത്തെടുക്കാം. ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെന്നില്ല, ഏത് എണ്ണയും യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം.
നമ്മൾ ആദ്യമേ ചതച്ച് വെച്ച മസാല അത് ഈ പാകത്തിനാണ് നമ്മൾ ചതച്ച് എടുക്കേണ്ടത്. പിന്നെ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം വരട്ടി കൊടുക്കുക. നമ്മൾ ആദ്യം ചതച്ച കൂടെ കറിവേപ്പില കൂടി ഒരു 5 തണ്ട് കറിവേപ്പില കൂടി ചതച്ചിരുന്നു. അത് ഞാൻ ആദ്യം പറയാൻ മറന്നു. ഇത് ഏതാണ്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ചെറുതീയിൽ 2 മിനിറ്റ് നേരം വയ്ക്കും. ഇനി ഇതായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ചിക്കൻ ഫ്രൈ റെഡി.